viewers, welcome to our channel. It's me, Ammuss. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ഓൺ വോയിസ് വീഡിയോ ആണ്. ഫസ്റ്റത്തെ ഓൺ വോയിസ് വീഡിയോ എടുത്ത് നമ്മൾ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. മഴയായിരുന്നു, പിന്നെ എനിക്ക് എക്സാമൊക്കെ വന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സ്പെഷ്യൽ ഡേ ആണ്. എന്താ എൻ്റെയും കണ്ണൻ്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആണെന്ന് 13th ജൂലൈയിൽ. ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, പിന്നെ ഞങ്ങൾ ചുമ്മാ പുറത്തേക്ക് അതെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വലിയ പരിപാടിയൊന്നും ഇല്ല കേട്ടോ, കൊറോണയൊക്കെ അല്ലേ. അപ്പോൾ ഇവിടെ അടുത്ത് ചിയാപ്പാറ വാട്ടർഫോൾസിലൊന്ന് പോകാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പോവാം പാറു, പോവാം. ഡൺ ഡൺ ബായ് വരെ പറഞ്ഞു, നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായി ചേട്ടന്മാരെയൊക്കെ കൊണ്ടുവരില്ലേ എന്നൊക്കെ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ കേട്ടോ കൊണ്ടുവരാട്ടോ. ചേട്ടന്മാരൊന്നും ആൾക്കാരൊന്നും സ്ഥലത്തുണ്ടായില്ല, അവർക്ക് ഓരോരോ പരിപാടിയായിട്ട് ഓരോ സ്ഥലത്തൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇന്നലെ കണ്ണേട്ടം വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ എക്സാം ഇപ്പോഴാണ് കഴിഞ്ഞത്. അപ്പോൾ ഞാനും ഇന്നലെ ഇങ്ങ് പോകുന്നു. അപ്പോൾ ഇനിയുള്ള വീഡിയോ ഒക്കെ നമുക്ക് പോണ വഴിക്ക് കാണാം. ബായ് കുഞ്ചു, ബായ് ബായ്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ചിയാപ്പാറയ്ക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോവാണ്. പാറുണ്ട്, കുഞ്ചിന് ഷേക്ക് വേണം. നമുക്ക് ഷേക്ക് മേടിക്കാൻ വേണ്ടി പോയൊക്കെ ഇപ്പോൾ വരും. ഇപ്പോൾ ഇൻട്രോ കാണിച്ചു തരാം കേട്ടോ, പുള്ളിയുടെ ഇൻട്രോ കാണിച്ചു തരാം. രാവിലെ ഒക്കെ മഴയായിരുന്നു, വീട്ടിൽ നിന്ന് ചാടിയതാണ്. അവിടെ സദ്യയൊക്കെ ഉണ്ടാക്കി അവർ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ നിങ്ങൾ വേണമെങ്കിൽ കഴിച്ചോളാം പറഞ്ഞ് ചാടി പോകുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് മഴ പെയ്താൽ പിന്നെ പോകാൻ പറ്റത്തില്ല. അവിടെയാണ് നല്ല വെള്ളം ഉണ്ടല്ലേ, നല്ല വെള്ളമാണ്. കുഞ്ചുസിനെ കാണിച്ചു കൊടുക്കും. ഹായ്, കുഞ്ചു സ്മാർട്ടായി. മാസ്ക് മാറ്റി കാണിച്ചാടാ, മാസ്ക് മാറ്റാൻ പാടില്ല. ഹായ്, കുഞ്ചു ആക്റ്റീവാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ കുഞ്ചു ഞങ്ങളെക്കാളും ആക്റ്റീവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇനിയിപ്പം ഷേക്കൊക്കെ കുടിച്ച് അങ്ങോട്ട് പോകാൻ വിചാരിക്കുന്നു. അവിടെ ചെന്നിട്ട് നമുക്ക് അതിൻ്റേതൊക്കെ ഷൂട്ട് ചെയ്യാം അല്ലേ. അതെ, അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അതെ, ചേട്ടായും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ചേട്ടായി വൈകുന്നേരം വരുള്ളൂ, ഭയങ്കര ബിസിയാണ് പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഓളം ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഷേക്കൊക്കെ കുടിച്ച് പോവാം. കണ്ണേട്ടൻ വരുമ്പോൾ കണ്ണേട്ടൻ കാണിച്ചല്ലോ. പാറുനാണ് ഷേക്ക്. ഹായ്, താങ്ക് യു പറ. വീഡിയോ എടുക്കാം കേട്ടോ, ഒരു ഹായ് ഒക്കെ പറയാം. ഇന്നലെ ഒരെണ്ണം കഴിച്ചായിരുന്നു, നല്ലതായിരുന്നു. അപ്പൊ നമുക്ക് ചെയ്യാൻ മടിയിലിരിക്കണോണ്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പെണ്ണിൻ്റെ അടുത്ത് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെ കുടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കൊതിപ്പിക്കാൻ പിടിക്കുകയെന്ന്. അല്ല അല്ലേ, കണ്ണെടുത്ത് വന്നു. വേണ്ട വേണ്ട മതി. മനുഷ്യന്മാരെ പോലെ ഗ്ലാസ് കയറ്റിട്ടിട്ട് വാട്ടാ. നമ്മൾ വഴിക്ക് കണ്ടതാട്ടോ ഇതിനെയൊക്കെ. ബൈ പറഞ്ഞാല് ചിയാപ്പാറ എത്തിയിട്ടുണ്ട്. പിന്നെ ഇറങ്ങാൻ പോവാ. മഴ പെയ്യുമെന്ന് തോന്നുന്നു അല്ലേ. അല്ലേ, അതെ കൊടയുണ്ട്. അപ്പം ഇറങ്ങിയേക്കാം അല്ലേ. പാറു പോവാം. പാറു എവിടെ? പാറു പോവാം. പോവാം എന്നാ ബാ. അപ്പം നമ്മുടെ ചിയാപ്പാറ വാട്ടർഫോൾസിലാണുള്ളത്. എനിക്ക് കേൾക്കാൻ പറ്റണ്ടെന്ന് അറിയുന്നത് കേട്ടോ, ഭയങ്കരമായിട്ട് ഒക്കെ കേൾക്കണ്ട. കുഞ്ചാണെങ്കിൽ ഓടിച്ചാടി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പറയുന്നതൊക്കെ പക്ഷെ ഭയങ്കരമായിട്ട് തെറിക്കുകയാണ്. ക്യാമറയിലൊക്കെ നിറച്ച് വെള്ളമാകാണ്. ഷൂട്ട് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ കേട്ടോ, കേൾക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
ഒരു രസം ഉണ്ടായി. എന്താണെന്നറിയാം, ഞങ്ങൾ കാറിൽ കയറി കഴിഞ്ഞപ്പോൾ ചേച്ചിയുടെ കൂടെ ഒരു കുരങ്ങന്റെ കുഞ്ഞു കൂടെ കയറി വന്ന മടി കയറി ഞങ്ങൾ നോക്കിയപ്പോൾ കെട്ടിപ്പിടിച്ചിരിക്കുക. പോണില്ല, ഒരു കുഞ്ഞിത് വളരെ ബേബിയാണ്. ഇപ്പോഴും അതിന്റെ പതർച്ച മാറിയിട്ടില്ല. അത് അടിപൊളിയായിരുന്നു എന്തായാലും. എന്നിട്ട് ഇപ്പൊ വളരെ ചെറുതല്ലേ അത്? വളരെ ഞാനൊരു കഷ്ണം ചോക്ലേറ്റ് കയ്യിലുണ്ടായി, അതെടുത്ത് പോട്ടു. അത്രേ ചെയ്തുള്ളൂ. മടിയിൽ നമ്മുടെ പിള്ളേരൊക്കെ കയറി ഇരിക്കുന്നത് അതുപോലെ കയറി വട്ടം കെട്ടി പിടിച്ച് ചെസ്റ്റിന്റെ അവിടെ പോയി ഇരിക്കും. പുറത്ത് കയറി പിന്നെ എടുത്ത് പുറത്ത് ഇറക്കി വിട്ടു. ഇപ്പൊ കാറിന്റെ അടിയിലെങ്ങാണ്ട് കേറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ചേട്ടന്മാരുണ്ട് വണ്ടിയുടെ അടിയിലുണ്ട്. ഇപ്പൊ കണ്ണൻ അവിടെ പോയി അവരോട് സംസാരിച്ചോണ്ട് നിൽക്കാണ്. കണ്ടോ, ഇങ്ങനെ അവര് കടക്കാരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. അതിനെ മാറ്റി വിട്ടിട്ട് അത് പോകുന്നുള്ളത് ഇനിയിപ്പോ ഞങ്ങളുടെ കൂടെ തന്നെ പോരുമെന്നാണ്. ചിയാപ്പാറയുടെ വാട്ടർഫോൾസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാട്ടോ. ഇനി ചെന്നിട്ട് വേണം ചോറ് കൊണ്ടാൻ. അതുകൊണ്ട് നമ്മൾ വേഗം പോകും. വീട്ടിൽ നിന്ന് അവരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ, അപ്പൊ പോവാം. അല്ലേ പാറു? നമ്മൾ പോവല്ലേ? പോവാം. വണ്ടി ഓടിക്കണോ? കുരങ്ങ് വന്ന് അച്ഛൻ വണ്ടി ഓടിച്ചപ്പോ അച്ഛൻ പിടിച്ചോ കുരങ്ങനെ എന്നിട്ട് പാറോ? ആണോ?